സഹൃദയരായ എല്ലാ കൂട്ടുകാർക്കും പ്രമുഖ വ്യക്തിത്വങ്ങൾക്കും എന്റെ നമസ്കാരം. ലോകത്തെ തന്നെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്ന മഹാമാരി കൊറോണ എന്ന മഹാമാരി, കൊറോണ എന്ന വാക്ക് അർത്ഥവത്താക്കി തീർക്കുന്ന തരത്തിലാണ് ഇന്ന് അവന്റെ പ്രയാണം. കിരീടം വച്ച് ഞാൻ ഈ ലോകം തന്നെ ഭരിക്കുന്നു എന്ന രീതിയിൽ ഏതൊരു കാലത്തേക്ക് നമ്മൾ പോയാലും ആദ്യം പറയുന്ന ഒരു കാര്യം, ആദ്യത്തെ വിദ്യാലയം വീടാണ് എന്ന വസ്തുതയാണ്. ഇന്ന് കൊറോണ നമ്മെ അടിമപ്പെടുത്തുമ്പോൾ വീടാണ് വിദ്യാലയം, അല്ലെങ്കിൽ വിദ്യാലയം വീട്ടിലെത്തുമ്പോൾ എന്നത് വളരെ പ്രസക്തമായ ഒരു വിഷയമായിരിക്കുന്നു. നാളെയുടെ വാഗ്ദാനങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് സാക്ഷരതയിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനമായ കേരളം ഈ മഹാമാരി കാലത്തും പകച്ചു നിന്നില്ല. കുട്ടികൾക്ക് വിദ്യാലയത്തിലേക്ക് പോകാൻ കഴിയുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് വിദ്യാലയം വീട്ടിലെത്തിക്കൂടാ എന്ന ചിന്തയിലേക്കാണ് കേരളം പോയത്. നാടോടുമ്പോൾ നടുവേ ഓടണം എന്ന ചൊല്ലിന് പ്രാധാന്യം അർഹിക്കുന്ന ഈ സമയത്തും ഓൺലൈൻ ക്ലാസ് വഴി കുട്ടികളെ കയ്യിലെടുക്കാൻ നല്ല ടീച്ചർമാരെത്തി. അതിന് കൈകോർക്കാൻ വിദ്യാലയത്തിലെ ടീച്ചർമാരും. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന പദ്ധതിയോടനുബന്ധിച്ച് പൊതുവിദ്യാലയങ്ങൾ അടിമുടി നവീകരിക്കുന്ന സമയത്ത് കൊറോണ താണ്ഡവമാടുമ്പോൾ നാം കീഴടങ്ങാൻ തയ്യാറല്ല എന്ന തരത്തിൽ ഓൺലൈൻ ക്ലാസ്സും. അമ്മമാർ അധ്യാപകരാകുന്നു, അച്ഛന്മാർ അധ്യാപകരാകുന്നു. പരസ്പര സഹകരണവും ആശയവിനിമയവും വളർത്തിയെടുത്ത് അഭിനയ രൂപത്തിൽ ക്ലാസുകൾ അവതരിപ്പിച്ച് അതാത് ടീച്ചർമാർക്ക് വാട്സാപ്പ് വഴി വീഡിയോ അയച്ചു കൊടുക്കുന്ന ഒരു കാഴ്ച കഴിഞ്ഞ ഒരു കൊല്ലം നാം കണ്ടതാണ്. നവമാധ്യമത്തിനും ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഈ സമയത്തും കൈറ്റ് വിക്ടേഴ്സുമായി ചേർന്ന നമ്മുടെ സ്വീകരണ മുറിയിൽ നമ്മുടെ നാളേക്ക് വേണ്ടിയുള്ള ക്ലാസുകൾ എത്തുമ്പോൾ അത് എല്ലാവരും കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടോ എന്നത് നാം ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ഒരു കാലത്ത് മൊബൈൽ ഫോണിനെ പഴിച്ചിരുന്ന കാലം, ഇന്ന് അതേ ഫോണിൽ കുട്ടികളുടെ ക്ലാസുകൾ നിരനിരയായി വന്നുകൊണ്ടിരിക്കുന്നു. കൊറോണ എന്ന മഹാവ്യാധി ഓരോ ജീവൻ അപഹരിക്കുമ്പോഴും കുട്ടികളെ നെഞ്ചോട് ചേർത്ത് കേരളം സ്റ്റേ അറ്റ് ഹോം എന്നത് യാഥാർത്ഥ്യമാക്കി വിദ്യാലയം വീട്ടിലെത്തിച്ച് ഒരു വർഷം കടന്നുപോയിരിക്കുന്നു. വിദ്യാലയം വീട്ടിലെത്തുമ്പോൾ വീട്ടിൽ നിന്ന് കുട്ടികൾ വിദ്യാലയത്തിലെത്തുമ്പോഴും വ്യത്യസ്തതകൾ ഏറെയാണ്. പക്ഷേ ആ വ്യത്യസ്തതകൾക്ക് ഇവിടെ പ്രാധാന്യമില്ല. കാരണം അങ്ങനെയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഇങ്ങനെയൊരു തീരുമാനം ഉണ്ടായത്. അതുകൊണ്ട് അതിനോട് പൊരുത്തപ്പെട്ടു പോകേണ്ട ഒരു സാഹചര്യത്തിനാണ് നമ്മൾ ഇന്ന്. ഏതൊരു പ്രതിസന്ധിയും അതിജീവിക്കുന്ന നമ്മൾ ഈ കൊറോണ എന്ന വ്യാധിയെയും അതിജീവിക്കും. അതിനുവേണ്ടി അകലം പാലിച്ച് നല്ല മാനസങ്ങൾ കാത്തുസൂക്ഷിച്ച് നമുക്ക് ഒറ്റക്കെട്ടായി പോരാടാം. ഒരു രണ്ടു വരി പാട്ടുകൂടി ആകാം അല്ലെ? വാക്കുകൾ വിത്തായി വിളയിക്കുവാൻ വേണം വിദ്യാലയം, പൊതുവിദ്യാലയം. നമ്മൾ ഒന്നാകണം, നന്മയായി മാറണം. പൊതുവിദ്യാലയങ്ങൾ കാവലാകണം. ഈ അവശ്യഘട്ടത്തിൽ ഓരോ വീടും വിദ്യാലയമായി, ഓരോ വീടും അറിവിന്റെ സൗന്ദര്യം വെളിപ്പെടുത്തിക്കൊണ്ട് കുട്ടികൾക്ക് വഴികാട്ടിയായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.